ഹലോ ഗൈസ്, എല്ലാവർക്കും MMTech 2.0 സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ലവ് ബെറ്റർ ദാൻ ഇമ്മോർട്ടാലിറ്റി എന്ന് പറയുന്ന ഡ്രാമയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ ഇടുന്ന എല്ലാ വീഡിയോസിനെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കറക്റ്റായി ലഭിക്കൂ. അപ്പോൾ മുമ്പത്തെ എപ്പിസോഡ് കണ്ടിട്ടില്ലെങ്കിൽ എപ്പിസോഡ് കണ്ടിട്ട് ഈ എപ്പിസോഡ് കാണാൻ ശ്രമിക്കുക. അപ്പോൾ എപ്പിസോഡ് ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ചുൻഹയാണ്. അപ്പോൾ ചുൻഹ ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇങ്ങനെ തച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സായോബായി അങ്ങോട്ട് വരും. അപ്പോൾ നമ്മുടെ ചുൻഹ പറയുകയാണ് ഇങ്ങനെ എനിക്കിടേണ്ട ഡ്രസ്സ് ഞാൻ തന്നെ തയ്ക്കേണ്ടത് എന്നെല്ലാം ഇങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ സയോബായി ചുൻഹയെ കാണാൻ വന്നിരിക്കുന്നത് എന്തിനെന്ന് പറയുമ്പോൾ, നമ്മുടെ ഈ സയോബായി ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, ആ മരുന്ന് ഇങ്ങനെ സയോബായിയുടെ കയ്യിൽ കിട്ടിയെന്ന് ഈ കല്യാണത്തിന് വരുന്ന എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് അവരുടെ മുമ്പിൽ തന്നെ നമ്മുടെ സയോബായി ആ മരുന്ന് ഇങ്ങനെ നശിപ്പിക്കും. അതിനായിരുന്നു നമ്മുടെ സയോബായി ഇങ്ങനെ എല്ലാം ഇങ്ങനെ നമ്മുടെ ചുൻഹയുടെ അടുത്തും കൂടെ പറയാൻ വേണ്ടി വന്നപ്പോൾ നമ്മുടെ ചുൻഹ എന്താ കുറച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ സയോബായിക്ക് ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ സയോബായി എന്ന ചുൻഹ ഇങ്ങനെ തൊടാൻ പോകുന്നത് ഒരു കല്ല് വന്ന് കൈയടിച്ചിട്ട് നമ്മുടെ ചുൻഹയുടെ മുഖത്തിട്ട് നല്ല ഒരെണ്ണം കൊടുക്കുന്ന രീതിയിലാവും. അപ്പോൾ നമ്മുടെ ചുൻഹ ഇങ്ങനെ നോക്കുമ്പോൾ അതൊരു കല്ലായിരിക്കും. അപ്പോൾ നമ്മുടെ കിം എന്താ ആ ടൈമിലായിരിക്കും അതിലേക്ക് കൂടെ നടന്നു വന്നത്. അപ്പോൾ നമ്മുടെ സയോബായി വിളിച്ചിട്ട് നീ ഇപ്പോൾ എന്താ കാണിക്കുന്നത് എന്നുള്ള ഇങ്ങനെ വന്നിട്ട് നമ്മുടെ കിമ്മിൻ്റെ അടുത്ത് ചോദിക്കും. അപ്പോൾ നമ്മുടെ ചുൻഹ ആ കല്ലെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ നോക്കും. അതിനുശേഷം രാത്രിയിൽ ഇങ്ങനെ ചുൻഹ ഇങ്ങനെ കിടക്കുമ്പോൾ അവൾക്ക് എന്താ നേരിച്ച് ഉറക്കം വരില്ല, നമ്മുടെ ഈ ഷാങ്കോയൻ ക്യൂയെ ഓർത്തിട്ട്. അപ്പോൾ അടുത്ത ദിവസം നമ്മുടെ ചുൻഹ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചായച്ചായി വന്നിട്ട് ചുൻഹ ഇങ്ങനെ ഒരു കാണും. അപ്പോൾ നമ്മുടെ ചുൻഹ ചോദിക്കുകയാണ് എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു ദേഷ്യം ഇല്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ചായച്ചായി പറയുകയാണ് നീ എന്നെ രക്ഷിച്ചില്ലേ, അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഇതിൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു ദേഷ്യം ഇല്ല എന്നല്ല നമ്മുടെ ചായച്ചായി ഇങ്ങനെ നമ്മുടെ ചുൻഹയുടെ അടുത്ത് പറയും. അതിനുശേഷം നമ്മുടെ സയോബായി എനിക്ക് സംസാരിക്കണമെന്നെല്ലാം പറഞ്ഞിട്ട് വരും. പക്ഷേ നമ്മുടെ സയോബായിക്ക് എന്താ ഒന്ന് സംസാരിക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ ചുൻഹ ഇങ്ങനെ നിങ്ങളെപ്പോൾ എൻ്റെ കൂടെ ഉണ്ടാവുമോ എന്നെല്ലാം ഇങ്ങനെ ചോദിക്കും. അപ്പോൾ നമ്മുടെ ചുൻഹയെ വിഷമിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ സയോബായി ഇപ്പോൾ ഒന്നും പറയില്ല. അതിനുശേഷം അവർ കല്യാണം നടക്കണം. അപ്പോൾ അവരിങ്ങനെ പോകുമ്പോൾ നമ്മുടെ സയോബായി എന്താ അവിടെയുള്ള എല്ലായിടത്തും പറയുകയാണ് ഞാൻ കല്യാണത്തിന് വേണ്ടിയാണ് നിങ്ങൾ വിളിച്ചത്, പക്ഷേ എനിക്ക് ഇതിൽ ആവശ്യമില്ലാത്തൊരു കാര്യം പറയാനുണ്ട്, ആ മരുന്നിനെ കുറിച്ചിട്ട് എനിക്ക് സംസാരിക്കാനുണ്ട് എന്നെല്ലാം പറയും. അപ്പോൾ നമ്മുടെ ചുൻഹ എന്താ നമ്മുടെ സയോബായി ഇങ്ങനെ നോക്കുക, അവളിതറിഞ്ഞിട്ടില്ലല്ലോ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ സിസിയാണ്. അപ്പോൾ അവളിങ്ങനെ പൂന്തോട്ടം നീ നിൽക്കുമ്പോൾ അവളുടെ തോക ഇങ്ങനെ അവൾക്ക് പൂവൊക്കെ പറിച്ചെടുക്കുക. അപ്പോൾ അവളും ഇങ്ങനെ വയ്യാതാവുന്നതുകൊണ്ട് നമ്മുടെ തോക എന്താ അവൾക്ക് വേണ്ടി കൊടയൊക്കെ എടുക്കാൻ പോകും മക വരുന്നതുകൊണ്ട്. അപ്പോൾ നമ്മുടെ സയോബായി എന്താ അവരുടെ അടുത്തൊക്കെ പറയുകയാണ് ഇങ്ങനെ ആ മരുന്ന് എൻ്റെ കയ്യിലുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ ചുൻഹ എന്താ നമ്മുടെ സയോബായിയുടെ അടുത്ത് ചോദിക്കുകയാണ് നിങ്ങൾ ആ മരുന്ന് ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് പെട്ടെന്ന് കല്യാണം നടത്തിയത്, എന്നെ ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ള ഇങ്ങനെ ചോദിച്ചു വരുമ്പോൾ നമ്മുടെ ഷാങ്കൻ ക്യൂയി അങ്ങോട്ട് വരും. അതിനുശേഷം നമ്മുടെ ചുൻഹയെ നമ്മുടെ ഷാങ്കൻ ക്യൂയുടെ അടുത്തോട്ട് നടത്തുക. അതിനുശേഷം നമ്മുടെ സയോബായി അവളെ വിടാൻ പറയുമ്പോൾ അവളെൻ്റെ ഭാര്യയാണെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ ഷാങ്കൻ ക്യൂയി പറയുകയാണ് അവൾ നിൻ്റെ ഭാര്യയായിരിക്കും, പക്ഷേ അതിന് മുമ്പേ അവൾക്ക് അവൾ എൻ്റെ സ്വന്തമാണെന്നെല്ലാം ഇങ്ങനെ പറയുക. അതിനുശേഷം പറയുകയാണ് ഇവിടെ ചുൻഹയല്ല ഹുവാ സിയോലിയാണ് ഇവളുടെ ഇങ്ങനെ കഴുത്തിൻ്റെ താഗമായിട്ട് ഇങ്ങനെ ഒരു മാർഗ്ഗമുണ്ട് എന്നെല്ലാം ഇങ്ങനെ പറയാം. അപ്പോൾ നമ്മുടെ ചുൻഹ പറയുകയാണ് ഞാൻ ചുൻഹയാണ് സയോബായിനെ വിശ്വസിക്കുന്നതെല്ലാം പറയും. അതിനുശേഷം നമ്മുടെ ഷാങ്കനിക്കു എന്താ ചുൻഹയും കൊണ്ടുപോകും. അപ്പോൾ നമ്മുടെ സയോബായി എന്താ വളരെ ദേഷ്യപ്പെട്ടിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അവരെല്ലാവരും ആ മരുന്നിനെ കുറിച്ചിട്ട് ചോദിക്കുമ്പോൾ അത് നമുക്ക് പിന്നെ സംസാരിക്കാമെന്നെല്ലാം പറയാം. അപ്പോൾ അവർ വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരെല്ലാവരും അടിച്ചിടും. അതിനുശേഷം നമ്മുടെ സയോബായി എന്താ ദേഷ്യപ്പെട്ടിട്ട് നമ്മുടെ ചുൻഹയുടെ ഷോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ചുൻഹ അവിടെ ഗാംഗ്വയിലിരിക്കുമ്പോൾ നമ്മുടെ ഗാംഗ്വൻ ക്യൂയെ വന്നിട്ട് നമ്മുടെ ചുൻഹയുടെ അടുത്ത് ചോദിക്കുകയാണ് നീ എന്താ വിഷമിച്ചിരിക്കുകയാണ്, പ്രശ്നമൊന്നുമില്ല നീ ചെന്ന് ഡ്രസ്സൊക്കെ മാറ്റാൻ പറയാം. അപ്പോൾ നമ്മുടെ ചുൻഹ എന്താ ആകെ സെറ്റ് അടിച്ചിട്ടായിരിക്കും ഇരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഷീയുടെ അടുത്ത് ഡ്രസ്സ് കൊണ്ടുവരാൻ പറയുമ്പോൾ അവളും കുറച്ച് ഡ്രസ്സ് കൊണ്ടു കൊടുക്കും. അപ്പോൾ നമ്മുടെ ഷാങ്കൻ ക്യൂ അറിയാണ് ലൈറ്റായിട്ടുള്ള കളറൊന്നും ഇല്ലയെന്ന് പറയുമ്പോൾ നമ്മുടെ ഷീ ഇല്ല എൻ്റെയിലേക്ക് കളറേ ഉള്ളൂ, ഞാൻ ജോലി ചെയ്യുന്നതുകൊണ്ട് എപ്പോഴും ഡാർക്കായിട്ടുള്ള കളേഴ്സ് മാത്രമേ ഇടുകയുള്ളൂ എന്നല്ല നമ്മുടെ ഷീ പറയും. അപ്പോൾ നമ്മുടെ ഷാങ്കോൻ ക്യൂയി പറയുകയാണ് നീ വേറൊരു ലൈറ്റായിട്ടുള്ള ഡ്രസ്സൊക്കെ നീ റെഡിയാക്കണം, എന്നിട്ട് നീയും അത് തന്നെ ഇട്ടാൽ മതി, അല്ലാതെ നീ ഇനി ഇങ്ങനെ ഡാർക്കായിട്ടുള്ള ഡ്രസ്സൊന്നും ഇടണ്ട എന്ന് പറയും. അതിനുശേഷം നമ്മുടെ ചുൻഹ എന്താ ഷാങ്കോൻ ക്യൂയുടെ ഡ്രസ്സായിരിക്കും എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഷാങ്കോൻ ക്യൂയെ നോക്കിയിട്ട് പറയുകയാണ് നിനക്കിത് കുറച്ച് വലുതാണെന്ന്. അപ്പോൾ നമ്മുടെ ചുൻഹ പറയുകയാണ് കണ്ടില്ലേ എനിക്കിത് ചേരില്ല എന്ന്. അപ്പോൾ നമ്മുടെ ഷാങ്കോൻ ക്യൂയി പറയുകയാണ് പക്ഷേ ചേരാത്തത് നിനക്ക് ചേർത്തെടുക്കാൻ പറ്റുമെന്നല്ല നമ്മുടെ ഷാങ്കോൻ ക്യൂയി ഇങ്ങനെ പറയാം. അതിനുശേഷം നമ്മുടെ ചുൻഹ എന്താ വളരെ ദേഷ്യപ്പെട്ടിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷീ എന്താ അവൾക്ക് വേണ്ടിയുള്ള ഡ്രസ്സൊക്കെ ഇങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ അവളൊന്ന് കുറച്ച് നേരം ആ ഡ്രസ്സൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കും. അപ്പോൾ സിസിക്ക് ഇങ്ങനെ വയ്യാതായി കാണും. അപ്പോൾ നമ്മുടെ ഈ ഫോളോ എന്താ വന്നിട്ട് നിനക്ക് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ മരുന്ന് കൊണ്ടുവരാമെന്നല്ല ഇങ്ങനെ അവളുടെ അടുത്തും വന്ന് പറയും.
അപ്പോൾ നമ്മുടെ ചുണി എന്താ ദേഷ്യപ്പെട്ടിട്ടായിരിക്കും കഴിയുന്നത്. അപ്പോൾ നമ്മുടെ ശാങ്കൻ കിഴി എന്താ അവളെ പിടിച്ചിട്ട് താഴത്തെ റൂമിൽ കൊണ്ടാക്കും. അവൾക്ക് ഇങ്ങനെ ഒറ്റക്കിരിക്കാൻ വേണ്ടി താല്പര്യപ്പെടുന്നതുകൊണ്ട് അവളെ റൂമിൽ കൊണ്ടാക്കും. അതിനുശേഷം നമ്മുടെ സായൂബ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ കിമ്മോ എന്നിട്ട് നീ അവൻ പറയുന്നതെന്ന് വിശ്വസിക്കരുത്, ചിലപ്പോൾ അവളിൽ എന്തെങ്കിലും സത്യം ഉണ്ടായിരിക്കും എന്നല്ല ഇങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ ഈ സായൂബ പറയുകയാണ് നമുക്കിങ്ങനെങ്കിലും അവളെ രക്ഷിക്കണമെന്നല്ല, അവർ രണ്ടുപേരും കൂടി തീരുമാനിക്കും. അപ്പോൾ നമ്മുടെ ഷീ എന്താ വന്നിട്ട് നമ്മുടെ ചുണ്ണയ്ക്ക് ഫുഡ് കൊടുക്കാണ്. അപ്പോൾ അവളിങ്ങനെ ദേഷ്യപ്പെട്ടിട്ടിരിക്കും. അപ്പോൾ നമ്മുടെ ഷീ പോയ ഉടനെ അവൾ ആ ഫുഡൊക്കെ എടുത്തിങ്ങനെ അയക്കും. അപ്പോൾ ഫുഡ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ അതിനകത്ത് നിന്ന് ഒരു പേപ്പർ കിട്ടും. അപ്പോൾ അവളിങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ സയോബായി എഴുതിയതായിരിക്കും അത്. അപ്പോൾ അവൾ ഇതിങ്ങനെ വായിച്ചിട്ട് ഹാപ്പി. അപ്പോൾ ആ ടൈമിൽ നമ്മുടെ ശാങ്കൻ ക്യൂ അങ്ങോട്ട് വന്നിട്ട് നീ ഫുഡ് കഴിക്കൂലെന്ന് വിചാരിച്ചു, നീ ഇപ്പോൾ ഫുള്ളങ്ങ് കയറ്റുകയാണല്ലോ എന്നെല്ലാം ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ ചുനി പറയുകയാണ് എനിക്ക് വിശന്നു, അപ്പോൾ ഞാൻ പിന്നെ കഴിക്കണ്ടേ എന്നെല്ലാം ഇങ്ങനെ നമ്മുടെ ചുനിയും പറയും. അപ്പോൾ നമ്മുടെ കിമ്മ് വന്നിട്ട് സയൂബായിട്ട് എടുത്ത് പറയുകയാണ് ചുണിയ്ക്ക് നമ്മൾ കൊടുത്ത ആ ലെറ്റർ അവൾക്ക് കിട്ടിയിട്ടുണ്ടെന്നല്ല ഇങ്ങനെ പറയുക. അതിനുശേഷം നമ്മുടെ അപ്പോൾ നമ്മുടെ ചുണി എന്താ പിന്നെ കൊടുക്കുന്ന എല്ലാ ഫുഡും ഇങ്ങനെ നോക്കും അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോയെന്ന്. അപ്പോൾ അതിനകത്തൊന്നും കണ്ടില്ല. അപ്പോൾ അവളും ഇങ്ങനെ വിചാരിക്കുകയാണ് രണ്ടാഴ്ച ഒരു ലെറ്റർ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഒരെണ്ണം പോലും കിട്ടുന്നില്ലല്ലോ എന്നല്ല അവളും ഇങ്ങനെ വിചാരിക്കും. അപ്പോൾ നമ്മുടെ ശാങ്കൻ ക്യൂ അങ്ങോട്ട് വന്നിട്ട് അവളിങ്ങനെ ഒരു പേപ്പറിൽ ഇങ്ങനെ ഗാംഗ്യൂവിലെ ഇങ്ങനെ പ്ലാൻ വരച്ച് വെച്ചാണ്. അപ്പോൾ നമ്മുടെ ശാങ്കൻ ക്യൂ അതെടുത്തിട്ട് പറയുകയാണ് എന്താ നീ നല്ലപോലെ ഒന്ന് വരച്ചുകൂടെ എന്നല്ല ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ ചുരു പറയുകയാണ് എങ്കിൽ പിന്നെ നിങ്ങൾ അങ്ങോട്ട് വരച്ച് തരാം. അപ്പോൾ നമ്മുടെ ശാങ്കൻ ക്യൂ പറയുകയാണ് എനിക്ക് വരയ്ക്കേണ്ട ആവശ്യമില്ല, എനിക്കെല്ലാം ഓർമ്മയുണ്ടെന്നല്ല ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ ശാങ്കൻ ക്യൂ അങ്ങ് പോകും. അതിനുശേഷം നമ്മുടെ കിമ്മും സയൂബായും കൂടെ എന്താ ചുണി അന്വേഷിച്ച് അങ്ങോട്ട് വരും. പക്ഷേ അവർക്കിങ്ങനെ വക തെറ്റുന്നതുകൊണ്ട് അവരും തിരിച്ചു പോവും. അതിനുശേഷം നമ്മുടെ ചുണി എന്താ ഇങ്ങനെ നമ്മുടെ ശാങ്കൻ ക്യൂയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ അവിടെ ഇരുന്ന് ഫുഡ് ഇങ്ങനെ തട്ടുമ്പോൾ അതിനകത്ത് നിന്ന് അവൾക്കൊരു പേപ്പർ കിട്ടും. അപ്പോൾ നമ്മുടെ ശാങ്കൻ ക്യൂ അങ്ങോട്ട് വരുന്നതുകൊണ്ട് അവൾ ആ പേപ്പറും ഒളിച്ചു വയ്ക്കും. അതിനുശേഷം നമ്മുടെ ശാങ്കൻ ക്യൂ എൻ്റെ കൂടെ ഒരു ഗെയിം കളിക്കുന്നതെന്നെല്ലാം പറഞ്ഞിട്ട് അവരിങ്ങനെ കളിക്കും. അപ്പോൾ നമ്മുടെ ശാങ്കൻ ക്യൂ ഇങ്ങനെ പറയുകയാണ് ഒരു നടുക്ക് ഒരു വെള്ളം ഇത് വെച്ചിട്ട് ഇതിലെ വെള്ളക്കല്ല് നീയാണ്, നീ പോവാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ കറുത്ത കല്ല് വെച്ചിട്ട് നാല് സൈഡും ഇത് ചെയ്തിട്ടും നീ നിനക്കിഷ്ടം വെളിയിലോട്ട് പോകാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശാങ്കൻ ക്യൂ അവൻ്റെ ഫീലിങ്സ് നമ്മുടെ ചുനയുടെ അടുത്ത് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ചുനയ്ക്കാണ് ഇനി എന്ത് തീരുമാനിച്ചു എന്ന്. അപ്പോൾ നമ്മുടെ ഈ ശാങ്കൻ ക്യൂ പറയുകയാണ് ഞാൻ എനിക്കിനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന്. അതിനുശേഷം നമ്മുടെ ഈ ചുണ എന്താ ഇങ്ങനെ കുറച്ച് സെഡടിച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചുണ അതെടുത്ത് വായിച്ചു നോക്കുമ്പോൾ അതിനകത്ത് ഇങ്ങനെ ഒരിടത്ത് വെച്ചിട്ട് നമുക്ക് കാണാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം നമ്മുടെ ഈ ശാങ്കൻ ക്യൂ എന്താ അവളുടെ ഉള്ള ഒരു ജോലിക്കാരെ ഇങ്ങനെ പറയുകയാണ് ഞാൻ അറിഞ്ഞില്ല ആ പേപ്പർ എങ്ങനെ ആ ചോറിനകത്ത് വന്നു എന്ന് എനിക്കറിയില്ല എന്നെല്ലാം ഇങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ ചുണി എന്താ ഒരു സ്വപ്നം കാണുകയാണ് നമ്മുടെ സയോബായി വന്നിട്ട് നമ്മുടെ ചുണിയെ രക്ഷിക്കാൻ വരും. ആ ടൈമിൽ നമ്മുടെ ശാങ്കൻ ക്യൂ ചോദിക്കുകയാണ് നിനക്കിപ്പോൾ എന്നെ വേണ്ടിയെന്ന്. അപ്പോൾ നമ്മുടെ സയോബായി എന്താ ശാങ്കൻ ക്യൂ ഞങ്ങൾക്ക് ഒന്നാളെ. അപ്പോൾ ഈ സ്വപ്നം കഴിഞ്ഞ് നമ്മുടെ ചുണി എന്താ എണീറ്റിട്ട് അവളിങ്ങനെ കരയും നമ്മുടെ ശാങ്കൻ ക്യൂ ഇങ്ങനെ മരിച്ചുകൊണ്ട്. അപ്പോൾ അവളും ഇങ്ങനെ വിചാരിക്കുകയാണ് ഞാനെന്തിനെ ഇപ്പോൾ കിടന്ന് കരയുന്നതെന്നല്ല അവളിങ്ങനെ മനസ്സിൽ വിചാരിക്കും. അവളിങ്ങനെ പോകാൻ നിൽക്കുമ്പോൾ നമ്മുടെ ഗുവാൻ അങ്ങോട്ട് വരും. അപ്പോൾ നമ്മുടെ ചുനഹ പറയുകയാണ് എനിക്ക് പോകണമെന്ന്. അപ്പോൾ നമ്മുടെ ഗുവാൻ ആ നിങ്ങൾ പൊക്കോളാനൊക്കെ പറയാം. അതിനുശേഷം നമ്മുടെ ചുനഹ എന്താ അവിടെ ചെന്നിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഒരാളിങ്ങനെ വരും. അപ്പോൾ അവൾക്ക് ഇങ്ങനെ ഒരു കറുത്ത കല്ല് കൊടുക്കുക. അപ്പോൾ അവൾ പറയുകയാണ് എൻ്റെ അടുത്ത് വെള്ളക്കല്ലാണല്ലോ സിമ്പിൾ എന്ന് പറഞ്ഞത് എന്നല്ല ഇങ്ങനെ പറയും. അപ്പോൾ അയാളും ഇങ്ങനെ സോറി എന്നെല്ലാം പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ ആജ്ഞ നിറവേറ്റിയേ പറ്റുള്ളൂ എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മുടെ ചുനഹ ഇങ്ങനെ കൊല്ലാൻ വരും. അപ്പോൾ ആ ടൈമിൽ നമ്മുടെ ശാങ്കൻ ക്യൂ എന്നിട്ട് ചുനഹയെ രക്ഷിക്കുകയാണ്. അതിനുശേഷം അവൻ അങ്ങ് കൊന്നളയും. അതിനുശേഷം ചുനഹയുടെ അടുത്ത് പറയുകയാണ് കണ്ടില്ലേ നിൻ്റെ സയോബായി നിന്നെ കൊല്ലാനാണ് വിചാരിക്കുന്നതെന്നെല്ലാം പറയാം. അപ്പോൾ നമ്മുടെ ചുനഹ പറയുകയാണ് ഞാൻ വിശ്വസിക്കില്ല എന്ന്. അപ്പോൾ നമ്മുടെ സയോബായി ഇങ്ങനെ എഴുതി ഒരു ലെറ്റർ എടുത്തിട്ട് നമ്മുടെ ശാങ്കൻ ക്യൂ ഈ ചുനഹയ്ക്ക് കൊടുക്കുക. അപ്പോൾ അവളും അത് വായിച്ചിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് ഞാൻ ഇപ്പോൾ ചെന്ന് ചോദിക്കണമെന്നെല്ലാം പറയാം. അപ്പോൾ നമ്മുടെ ശാങ്കൻ ക്യൂ എന്താ അവൻ്റെ പവർ യൂസ് ചെയ്ത് നമ്മുടെ ചുനഹയെ ബോധം കെടുത്താണ്. അതിനുശേഷം അവളെ ഗാംഗ്യൂലേക്ക് തിരിച്ച് കൊണ്ടുപോവാണ്. അപ്പോൾ അയാളെ കൊന്നതിൻ്റെ ഈ ശരീരം എന്താ നമ്മുടെ ഈ ഫിങ്മിങ്ങിൻ്റെ അടുത്തേക്ക് കൊണ്ടിട്ടാണ്. അപ്പോൾ അവരും അതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ചുനഹ എന്താ എണീക്കുമ്പോൾ അവളുടെ കയ്യിൽ ഇങ്ങനെ ഒരു കെട്ടാണ്. അപ്പോൾ നമ്മുടെ ഷീ വന്നിട്ട് പറയുകയാണ് നിന്നിനി ഇവിടെ നിന്ന് ആരും കൊണ്ടുപോകാനും ശ്രമിക്കില്ല, ആരും കൊല്ലാനും ശ്രമിക്കില്ല. അതുകൊണ്ട് തന്നെ ശങ്കൻ ക്യൂ ഇങ്ങനെ ചെയ്തിരിക്കുന്നത് ഇനിയിപ്പോൾ നീ ഇവിടെ സേഫ് ആയിരിക്കും, പിന്നെ നിന്നെ സ്വതന്ത്രയാക്കിയാണ് വിട്ടിരിക്കുന്നത്, നിനക്ക് ഈ ഗാംഗിൽ എവിടെ വേണോ പോകാമെന്നല്ല ഇങ്ങനെ പറയും. നമ്മുടെ ചുനി ഇങ്ങനെ ആ കല്ലൊക്കെ വെച്ചിട്ട് നോക്കിയിട്ട് ഇങ്ങനെ സയൂബായിയെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അതിനുശേഷം അവളിങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ ശാങ്കൻ ക്യൂ ഇങ്ങനെ കയ്യിൽ കെട്ടിട്ടിട്ടില്ല. അപ്പോൾ അവളും പറയുകയാണ് ഇതാണ് സ്വാതന്ത്ര്യം എന്നല്ല ഇങ്ങനെ പറയും. അതിനുശേഷം നമ്മുടെ ശാങ്കൻ ക്യൂ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ അവളും ഇങ്ങനെ എന്താ ആ കയറിങ്ങനെ മുറിക്കാൻ നോക്കുമ്പോൾ അവളുടെ കൈ ഇങ്ങനെ മുറിയും. അപ്പോൾ നമ്മുടെ ശാങ്കൻ ക്യൂ എന്താ അവളുടെ കയ്യിൽ ആ മുറിവ് അങ്ങ് മാറ്റി കൊടുക്കും. അതിനുശേഷം നീ എന്തിനെ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്നല്ല ഇങ്ങനെ ചോദിക്കും. അതിനുശേഷം നമ്മുടെ കിം എന്താ നമ്മുടെ സയൂബായിയുടെ അടുത്ത് സംസാരിക്കുകയാണ്.
നമ്മുടെ ചുമി ഇങ്ങനെ മുടി കൊഴുതിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശംഖൻകുയു വന്നിട്ട് അവൾക്ക് കോതി കൊടുക്കുക. അപ്പോൾ അവളും പറയാണ് ഇപ്പോൾ ആരെങ്കിലും കണ്ടാൽ എന്ത് വിചാരിക്കുമെന്ന്. അപ്പോൾ നമ്മുടെ ഈ ശംഖൻകുയു പറയാണ് ആരെങ്കിലും കണ്ടാൽ ഞാൻ അവരെ കൊന്നളയുമെന്ന്. അപ്പോൾ നമ്മുടെ ചുമി ഇങ്ങനെ നമ്മുടെ ശംഖൻകുയുടെ അടുത്ത് അവൻ കൊടുത്ത ബ്രേസ്ലെറ്റ് തിരിച്ചു കൊടുത്തിട്ട് പറയാണ് ഞാൻ ഇത് ഇത്രയും നാളും പ്രധാനമായിട്ട് വിചാരിച്ചിരുന്നു, ഇത് തിരിച്ചെടുത്തിട്ട് എന്നെ വെറുതെ വിടണമെന്നെല്ലാം പറയും. അങ്ങനെ നമ്മുടെ ചുമി ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മുടെ ശംഖൻകുയ്ക്കും ഫീലാവും, അവനും അങ്ങ് ഇറങ്ങിപ്പോവും. അപ്പോൾ നമ്മുടെ ഷീ വന്നിട്ട് നമ്മുടെ ഈ ചുണയുടെ അടുത്ത് പറയാണ് നിനക്കിനി പോവാൻ നീ ഇവിടെ നിന്ന് പോവാ ആഗ്രഹിച്ചുകൊണ്ട് നിനക്കിനി പുറത്തേക്ക് പോകാമെന്നെല്ലാം ഇങ്ങനെ പറയും. അപ്പോൾ ചുനഹ വന്നു നിന്നിട്ട് നമ്മുടെ സയ്യോ ഭയ അവളെ കാണാൻ വരും. അപ്പോൾ നമ്മുടെ ചുനഹ എന്താ ഇങ്ങനെ അവളുടെ അടുത്ത് ഇങ്ങനെ എന്നെ കൊല്ലാൻ നോക്കിയില്ലേ എന്നെല്ലാം ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ സയ്യോ ഭയ ഞാൻ ഒന്ന് ചെയ്തിട്ടില്ല എന്നെല്ലാം ഇങ്ങനെ പറയാം. അതിനുശേഷം ഇങ്ങനെ ഈ കാര്യം നമ്മുടെ കിമ്മിൻ്റെ അടുത്തും വന്നിട്ട് പറയാണ്. അതിനുശേഷം അവരെല്ലാവരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചുനഹ അങ്ങോട്ട് കയറി വരാം. അപ്പോൾ അവർ ഇങ്ങനെ സംസാരം നടത്തും. അപ്പോൾ നമ്മുടെ ചുനഹ എന്താ ഇങ്ങനെ നോക്കുമ്പോൾ അവരറിയാണ് വേ നിനക്കും നീ കേൾക്കുന്നതിന് ഒരു പ്രശ്നമില്ല നീ ഇങ്ങോട്ട് വരാൻ പറയാം. അപ്പോൾ നമ്മുടെ ചുനഹ അറിയാണ് ഞാൻ നിങ്ങളെ സുഖമായിട്ടിരിക്കുന്നത് നോക്കാൻ വന്നതാണ് ഇനി പോകാമെന്നെല്ലാം പറഞ്ഞിട്ട് നമ്മുടെ ചുനഹ അവിടെ നിന്ന് പോകും. അപ്പോൾ നമ്മുടെ കിം വന്നിട്ട് പറയാണ് നീ തെറ്റായിട്ടൊന്നും വിചാരിക്കലും ഞങ്ങൾ നിന്നെ ഒരിക്കലും സംശയിച്ചിട്ടില്ല എന്നല്ല നമ്മുടെ കിമ്മ വന്നിട്ട് പറയും. അപ്പോൾ നമ്മുടെ ശംഖുവിൻ ക്യൂ എന്താ ആ ഫോളോയുടെ കാര്യവും പിന്നെ ആ മരുന്നിനെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ സംസാരിക്കുകയായിരിക്കും നമ്മുടെ ഷീയുടെ അടുത്ത്. അതിനുശേഷം നമ്മുടെ സയോ ഭായും കിമ്മൊക്കെ എന്താ ആ മരുന്നൊരിക്കലും ഈ ആൾക്കാരുടെ കയ്യിൽ എത്തരുത്, ഫോളോയുടെ കയ്യിലൊന്നും ആ മരുന്നൊരിക്കലും എത്തരുത് എന്നല്ല ഇങ്ങനെ പറയാം. അപ്പോൾ നമ്മുടെ ഹീറോയിനും വന്നിട്ട് നമ്മുടെ ചുനഹ വന്നിട്ട് പറയുകയാണ് ഇങ്ങനെ ആ മരുന്ന് സിസിക്ക് വളരെ ആവശ്യമാണ് എന്നല്ല ഇങ്ങനെ പറയാം. അതുകൊണ്ട് ആ മരുന്ന് നശിപ്പിക്കരുത്, അങ്ങനെ നമ്മുടെ ഹീറോയിൻ ഇങ്ങനെ സിസിക്ക് വേണ്ടി ഇങ്ങനെ സംസാരിക്കും. അതിനുശേഷം നമ്മുടെ ഹീറോയിൻ ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് റൂമിൽ ചെന്നിരിക്കുമ്പോൾ നമ്മുടെ ശംഖുവിൻ ഈ റൂമിലേക്ക് വരികയാണ്. അതിനുശേഷം അവൾക്ക് ആ ബ്രേസ്ലെറ്റ് തിരിച്ചിട്ട് കൊടുക്കും. അതിനുശേഷം അവിടെ ചോദിക്കുകയാണ് എന്നെ ഫോളോയുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മുടെ ശംഖുവിൻ ഈ അവളെ കൊണ്ടുപോകണം. അതിനുശേഷം അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ ചുനഹ ഇങ്ങനെ നിങ്ങളെ ആർക്കും നശിപ്പിക്കാൻ പറ്റില്ലല്ലേ എന്നെല്ലാം ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ എന്നെ ആർക്കും പെട്ടെന്നൊന്നും നശിപ്പിക്കാൻ പറ്റില്ല എന്നെല്ലാം ശംഖുവിൻ പറയാം. അതിനുശേഷം നമ്മുടെ ഫോളോയെ കുറിച്ചിട്ടൊക്കെ അവരിങ്ങനെ സംസാരിക്കുകയാണ്. ഇങ്ങനെ ഫോളോയ്ക്ക് ഇപ്പോൾ നമ്മുടെ സിസി കാരണം ഇപ്പോൾ ഫോളോയ്ക്ക് ഇപ്പോൾ സിസി എന്തെങ്കിലും ചെയ്ത ഫോളോയ്ക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല, അവനെ നമുക്ക് ഈസിയായിട്ട് തന്നെ കൊല്ലാം എന്നെല്ലാം ഇങ്ങനെ പറയും. പക്ഷേ ഞാൻ അത് ചെയ്യില്ല എന്നെല്ലാം പറയും. അതിനുശേഷം ഫോളോ എന്തിനാണ് നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ശംഖുവിൻ കീ പറയുകയാണ് ഞാൻ ചുനഹയെ കൊണ്ടുവന്നതാണ് അവൾക്ക് സിസി കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചുനഹയുടെ അടുത്ത് ഇങ്ങനെ ഒരു ഐഡിയ വെച്ചിട്ടായിരിക്കും നമ്മുടെ ശംഖുവിൻ ക്യൂ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ശംഖുവിൻ ക്യൂ പറയുകയാണ് നീ ചുനഹയെ പിടിച്ചു വെച്ചാൽ സയോ ഭായി നിനക്ക് ആ മരുന്ന് തരുമെന്നല്ല ഇങ്ങനെ പറയാം. അപ്പോൾ നമ്മുടെ ചുനഹ ഇതിനായിരുന്നല്ലേ ഞാൻ പറഞ്ഞുണ്ടെങ്കിൽ കൊണ്ടുവന്നതെന്നല്ല നമ്മുടെ ചുനഹ ഇങ്ങനെ വിചാരിക്കും. അതോടെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. അപ്പോൾ എല്ലാ എപ്പിസോഡും മിസ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്.